Hi guys, welcome back to our channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഹെയർ മാസ്ക് ആയിട്ടാണ്. അതന്നെ ആ ഹെയർ മാസ്ക് തന്നെ. അതായത് ഇത് നല്ല കെമിക്കലി ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയറിന് വേണ്ടിയിട്ടുള്ള ഒരു ഹെയർ മാസ്ക് ആണ്. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആണ് അലോവേറ ജെല്ല്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നല്ല പ്യുവർ അലോവേറയാണ്. എൻ്റെ ഗാർഡനിലുണ്ട്, നല്ല പ്യുവർ അലോവേറ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് കണ്ടോ. എല്ലാവരോടും യൂസ് ചെയ്യാൻ പറഞ്ഞു നോക്കാൻ പറഞ്ഞേ. പറ. എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ നമ്മുടെ ചാനലിലേക്ക്. പറ പൊന്നു, പറ. അതന്നെ പൊന്നിനോട് പൊന്നു പറ. നെച്ചു പറഞ്ഞേ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. അപ്പൊ നമുക്ക് നോക്കാം ഇത് എങ്ങനെ ഉണ്ടാക്കാന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ പൊട്ടിച്ചു കൊണ്ടുവന്ന അലോവേറയുടെ ജെല്ല് മാത്രം മതി നമുക്ക്. അപ്പോൾ അതിനായിട്ട് ഞാൻ സൈഡിലുള്ള മുള്ളുകളൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ ജെല്ല് മാത്രം എടുക്കുകയാണ്. അലോവേറ ഒരു മാജിക് പ്ലാന്റ് ആണ്. ഇത് മുടിക്ക് മാത്രമല്ല സ്കിന്നിനും ശരീരത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്. കേട്ടിട്ടില്ല, അലോവേറ ജ്യൂസൊക്കെ കുടിക്കും, അത് ബോഡിക്ക് വളരെ നല്ലതാണ്. ഇതിലൊരുപാട് വൈറ്റമിൻസും മിനറൽസും എസെൻഷ്യൽ അമിനോ ആസിഡ്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് കെമിക്കലി ഡാമേജ്ഡ് ഹെയർസിന് മാത്രമല്ല, ഡ്രൈ ഫ്രിസി ബ്രിട്ടിൽ ഹെയർസിന്, അതുപോലെ തന്നെ ഡാൻഡ്രഫ് കളയാൻ, സ്കാൽപ്പ് ഇറിറ്റേഷൻ മാറാനും ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു ഹെയർ മാസ്ക് നമുക്ക് യൂസ് ചെയ്യാം. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആണ് തേൻ. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ തേനാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ എല്ലാ ഹെയർ പാക്കിലും ഞാൻ തേൻ യൂസ് ചെയ്യാറുണ്ട്. കാരണം നല്ലൊരു ഷൈനിങ് നമ്മുടെ മുടിക്ക് കൊടുക്കും, നല്ലൊരു ഫ്രഷ് ലുക്ക് കൊടുക്കും മുടിക്ക്. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ തേനാണ് യൂസ് ചെയ്യുന്നത്. ഇത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഹെയർ പാക്ക്. അതായത് അലോവേറയും തേനും മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ അലോവേറ ജെല്ല് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ തേൻ ഒഴിക്കുകയാണ്. ഇത് ഞാൻ ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. അലോവേറയും തേനും ഞാൻ നന്നായി ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റുവാണ്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ ജസ്റ്റ് കൈ വെച്ചായാലും അപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമ്മുടെ സ്പ്രേ റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ഹെയർ മാസ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാം. സ്കാൽപ്പിൽ നന്നായി അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. മുടിയുടെ തുമ്പത്ത് നന്നായി സ്പ്രേ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം അറ്റത്ത് ഈ സ്പ്ലിറ്റ് എൻഡ്സ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അറ്റത്ത് കുറച്ചധികം നന്നായി സ്പ്രേ ചെയ്യുക. എന്നിട്ട് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫിംഗറിൻ്റെ ടിപ്സ് വെച്ചിട്ട് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ഒരു 1 hour ഇത് മുടിയിൽ ലീവ് ചെയ്യുക. എന്നിട്ട് ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട, ജസ്റ്റ് കഴുകിക്കളയുക. പിന്നെ വേണമെങ്കിൽ ഭയങ്കര ഡ്രൈ ഓർ ഫ്രിസി ഹെയർ ആണെങ്കിൽ മാത്രം നിങ്ങളുടെ കണ്ടീഷണർ യൂസ് ചെയ്യുക. ഷാമ്പു യൂസ് ചെയ്യേണ്ട, കണ്ടീഷണർ മാത്രം യൂസ് ചെയ്ത് വാഷ് ചെയ്യുക. ഇടയ്ക്ക് ഞങ്ങൾ ഉണ്ണിക്കുട്ടനുള്ള ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവുകയാണ്, മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കും.
വാഷ് ചെയ്ത് വന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. സോ ഗൈസ്, ഇതാണ് റിസൾട്ട്. കണ്ടോ? സോ ഗായ്സ്, ഇതാണ് ഇന്നത്തെ റിസൾട്ട്. നല്ല അടിപൊളി ഹെയർ മാസ്ക് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് കെമിക്കലി ഡാമേജ്ഡ് ഹെയർ ആണെങ്കിലും ഡ്രൈ ഫ്രിസി അതുപോലെ തന്നെ സ്പ്ലിറ്റ് എൻഡ്സ് ഉള്ള ഹെയർ ആണെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ്. മാത്രമല്ല, നമ്മൾ ഹണി യൂസ് ചെയ്ത കാരണം ഒരു അഡീഷണൽ ഷൈൻ കൂടെ കിട്ടും, ഒരു ഫ്രഷ് ലുക്കായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് എൻ്റെ കോമൻറ്റ് ബോക്സിൽ വന്ന് കോമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. ഇനി ഇതുപോലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.